ഹലോ, അപ്പോൾ ഞാൻ ഇന്നൊരു അൺബോക്സിങ് വീഡിയോ ആയിട്ട് വന്നിരിക്കുകയാണ്. അപ്പോൾ അൺബോക്സ് ചെയ്യാൻ പോകുന്നത് വേറെ ആരെയല്ല, നമ്മുടെ ലല്ലുവാണ്, എൻ്റെ മോനാണ് കേട്ടോ. അവൻ തന്നെ ഇത് പൊട്ടിച്ച് നോക്കണമെന്ന്. അപ്പോൾ നോക്കാം അല്ലേ. അപ്പോൾ വൺസ് അഗെയിൻ വെൽക്കം ടു മൈ യൂട്യൂബ് ചാനൽ. അപ്പോൾ കത്രിയൊക്കെ എടുത്തിട്ട് വന്നിരിക്കുന്നുണ്ട്. പക്ഷെ ഞാനാണ് കേട്ടോ മുറിച്ചെല്ലാം കൊടുത്ത് സെറ്റാക്കി വെച്ചത്. ഇനി അവത് പൊളിച്ച് കാണിച്ചു തരും. പൊളിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ നമ്മുടെ ബാത്റൂം റാക്കാണ്. ഈ സൈഡിൽ കാണുന്ന പിക്കില്ലേ, അതുപോലെയാണ്. അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ നമുക്ക് കുറേ എന്തെങ്കിലുമൊക്കെ ബോട്ടിലുണ്ടെങ്കിൽ ഇതേപോലെ എടുത്ത് വെച്ച് നല്ല ഭംഗിയായിട്ട് നമുക്കത് സൂക്ഷിച്ച് വെക്കാൻ പറ്റും. അപ്പോൾ അതൊരു നീറ്റായിട്ടും അവിടെ ഉണ്ടാവും. അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ നമുക്ക് എന്തെങ്കിലുമൊക്കെ വെച്ചിട്ട് നമുക്ക് സെറ്റ് ചെയ്ത് വെച്ച, അതായത് ഈ ചെടികളൊക്കെ വെച്ച് കഴിഞ്ഞാൽ കുറച്ചും കൂടെ അത് ഒരു പ്രത്യേക ഭംഗി ഉണ്ടാവും കേട്ടോ. അപ്പോൾ വേറെ ബോക്സും ഉണ്ട്. അപ്പോൾ ഇത് നമുക്ക് അൺബോക്സ് ചെയ്ത് നോക്കാം. അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ ഒന്നേ ഉള്ളൂ. മറ്റേത് പാക്ക് ഓഫ് 2 ആയിരുന്നു. അതിന് 261, ഇതിന് 151. പക്ഷേ ഇത്രയും റേറ്റ് കുറവുകൊണ്ട് എന്തെങ്കിലും ക്വാളിറ്റി പ്രശ്നമുണ്ടോ അല്ലെങ്കിൽ നല്ലതാണോ, അതായത് എന്നൊക്കെ തോന്നും നിങ്ങൾക്ക്. പക്ഷെ അങ്ങനത്തെ പ്രശ്നമൊന്നും തോന്നണ്ട. നല്ല സംഭവമാണ്. നല്ല വെയിറ്റ് ഉണ്ട് കേട്ടോ. 151 മറ്റൊന്നും കാര്യമില്ല. നല്ല വെയിറ്റും ഉണ്ട്. നല്ല സാധനമാണ്. അപ്പോൾ ഈ സാധനം കാണിക്കുന്നില്ല. ഇതാണ് നമുക്കിത് ചുമലിലേക്ക് ഒട്ടിച്ചിട്ട് അതിനകത്ത് ഇത് ഫിറ്റ് ചെയ്ത് വെക്കേണ്ടത്. അപ്പോൾ സംഭവങ്ങളെല്ലാം ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. എനിക്ക് ഒരുപാട് ഇഷ്ടമായി. അപ്പോൾ നിങ്ങൾക്കും ഇഷ്ടപ്പെടും. അപ്പോൾ ഞാനിത് വാങ്ങിച്ചിരിക്കുന്നത് മീഷോന്നാണ്. അപ്പോൾ ഭയങ്കര അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസ് ആയതുകൊണ്ടാണ് ഞാൻ നിങ്ങൾക്കൂടെ കാണിച്ചത്. സംഭവം നല്ല വെയിറ്റൊക്കെ ഉണ്ട്. നല്ല സാധനമാണ്. അങ്ങനെ അത്രയ്ക്കും എന്താ പറയുക, ഇങ്ങനെ ചളുങ്ങിപ്പോകുന്ന ടൈപ്പൊന്നുമല്ല. അപ്പോൾ നിങ്ങൾക്കും വിശ്വസിച്ച് വാങ്ങാം. അതാണ് ഇപ്പോൾ എനിക്ക് പറയാൻ പറ്റുന്നത്. അപ്പോൾ എനിക്ക് ഒരുപാട് ഇഷ്ടമായി. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.